Hi friends, welcome back to Alanajix Creations. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് ബിരിയാണിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാനായിട്ട് നമുക്ക് കിച്ചണിലോട്ട് പോവാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബിരിയാണിയാണ്, ഫിഷ് ബിരിയാണിയാണ്. എപ്പോഴും നമ്മൾ ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ ബീഫ് അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുക. അപ്പം ഇന്ന് ഒരു ഫിഷ് ബിരിയാണിയാണ് ചെയ്യാൻ പോകുന്നത്. അതിന് ഞാനിവിടെ ഒരു 6-7 പീസ് നെയ്മീൻ അറയ്ക്കാന്ന് പറയുന്നത് നെയ്മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കിത് മാരിനേറ്റ് ചെയ്യണം. മാരിനേറ്റ് ചെയ്യാനായിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് വേണ്ടതെന്ന് നോക്കാം നമുക്ക് ആദ്യം. അപ്പോൾ ആദ്യം ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. 2 എണ്ണം ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂട്ടിയെടുക്കാം. ഇത് പിന്നെ എരിവുണ്ട്, അത്യാവശ്യം വലുപ്പമുള്ള മുളകായതുകൊണ്ട് ഞാൻ 2 എണ്ണം എടുത്തിട്ടുള്ളൂ. വെളുത്തുള്ളി 2 കുടം അല്ലെങ്കിൽ 2 ഉണ്ട മൊത്തം എടുത്തിട്ടുണ്ട്. ഇത്രയുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് ബാക്കി നോക്കാം. ഇനിയിപ്പോൾ നമുക്ക് മാരിനേഷനുള്ളത് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് നോക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1.5 ടേബിൾ സ്പൂൺ, ഇത് 1/2 ടീസ്പൂണാണ്, അപ്പം ഞാൻ 3 പ്രാവശ്യം ഇടുന്നുണ്ട്. 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് മാറ്റിയെടുക്കണമെങ്കിൽ എടുക്കാം, സാധാരണ മുളക് പൊടി എടുക്കാം. ഇവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മൾ അരച്ചെടുത്തത്, അതായത് അരച്ചെടുത്തത് അത് 1 ടീസ്പൂൺ. പിന്നെ വേണ്ടത് വിനീഗർ 1 ടേബിൾ സ്പൂൺ. ഇത്രയും ഒഴിച്ച് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് മാരിനേഷന് റെഡിയാക്കാം. നമുക്കിനി ഓരോ മീൻമേയും ഈ മസാല പുരട്ടി പിടിപ്പിക്കാം. ആദ്യം വെള്ളം ഒഴിക്കൊന്നും വേണ്ട. മസാലയിൽ ആ വിനീഗർ ഒഴിച്ച് ഇതിൽ തന്നെ മതി. പിന്നെ മീൻമന്നെ ഇച്ചിരി വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ. നന്നായി തേച്ച് പിടിപ്പിക്കാം നമുക്ക്. അങ്ങനെ എല്ലാ പീസും മീനും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് 1/2 മണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വയ്ക്കാം. അല്ലെങ്കിൽ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് എടുത്താലും കുഴപ്പമില്ല. 1/2 മണിക്കൂറെങ്കിലും മിനിമം മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക. ഇതാ എല്ലാത്തമ്മയും മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു 7 പീസാണ് ഉള്ളത്. അപ്പോൾ ആ പീസ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഇതുപോലെ നുറുക്കി വാങ്ങുന്ന ഏത് മീനായാലും കുഴപ്പമില്ല. നെയ്മീൻ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. നെയ്മീനായ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കുന്നു മാത്രം. പിന്നെ ഇത് നമുക്ക് ഒരു 1/2 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമ്മളിനി സവോള 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് സ്ലൈസ് ചെയ്ത് അരിയണം. അതിൽ ഒരു സവോള നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനും ബാക്കിയുള്ളത് നമുക്ക് വഴറ്റിയെടുക്കാനുമാണ്. അപ്പോൾ ഇത് നന്നായി സ്ലൈസ് ചെയ്ത് അരിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ സവോള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് 3 സവോള സ്ലൈസ് ചെയ്തതാണ്. അത് നന്നായി ഇങ്ങനെ വിടർത്തി വെച്ചിട്ടുണ്ട് പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടി. പിന്നെ ഒരു സവോള നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി ഫ്രൈ ചെയ്യാം. സ്റ്റൗമ്മ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും, പിന്നെ ഞാൻ 1 ടീസ്പൂൺ, ഇത് നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ഓയിലിൽ ചെയ്യണവർക്ക് ഓയിൽ, സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ ചെയ്യാം. ഞാൻ അതിൻ്റെ കൂടെ ഒരു 2 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അല്ല നെയ്യിൽ മാത്രം ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇവിടെ 2 കൂടി മിക്സ് ചെയ്തിട്ടാണ് വെളിച്ചെണ്ണയും നെയ്യും കൂടി ഒഴിച്ചിട്ടാണ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം കാഷ്നട്ടും കിസ്മിസും അണ്ടിപ്പരിപ്പും മുന്തിരി അത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിവിടെ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇവിടെ വലിയ താല്പര്യമില്ലാത്ത കാരണം കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇവിടുത്തെ ടേസ്റ്റർ ബ്രോയിന് ഇത് 2 ഇടുന്നത് ഇഷ്ടമല്ല. അത് കാരണം കുറച്ച് എടുത്തിട്ടുള്ളൂ. അത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ എടുക്കാം കേട്ടോ ഇത്. അപ്പോൾ ആദ്യം ഇതൊന്ന് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം എന്താ മുന്തിരി ഇട്ടിട്ടുണ്ട്. ഒന്നായി വരുമ്പോൾ നമുക്ക് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇതായി വന്നിട്ടുണ്ട്. അതിലേക്ക് കാഷ്നട്ടും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇത്രയായാൽ മതി. ഇനി നമുക്കിത് കോരിയെടുക്കാം.
സവോള സ്ലൈസ് ചെയ്തത് ഫ്രൈ ചെയ്തെടുക്കാം. സവോള ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു നുള്ള് പഞ്ചസാര, അധികമൊന്നുമില്ല, ഒരു ഇച്ചിരി ഉള്ളൂ, ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല മൊരിഞ്ഞ് നല്ലതായി കിട്ടും. അതിന് വേണ്ടിയാണ്. സവോള ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഷുഗർ ഇട്ടിട്ട് ഫ്രൈ ചെയ്തതാണ്. അപ്പോൾ ഷുഗർ ഇട്ട് കഴിഞ്ഞാൽ അധികമൊന്നും ഇടാൻ പാടില്ല, ഒരു നുള്ളു തന്നെ ഇടാൻ പാടുള്ളൂ. ഇട്ടിട്ട് ഫ്രൈ ചെയ്താൽ പെട്ടെന്ന് കണ്ടോ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയാണ് ഒരു നുള്ളു ഷുഗർ നമ്മൾ ഇടണത്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഓയിലിൽ തന്നെ മീൻ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ വെച്ചിട്ട് കുറച്ച് സമയമായി. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്, ഡീപ്പ് ഫ്രൈ വേണ്ട. പിന്നെ അതുപോലെ തന്നെ നന്നായി ഭയങ്കര അധികമായിട്ട് മൊരിഞ്ഞ് കിട്ടും വേണ്ട, കുറച്ചൊന്ന് ആയാൽ മതി. ഭയങ്കര മൊരിഞ്ഞ് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മീൻ ഫ്രൈ ചെയ്യാനിട്ട സമയം കൊണ്ട് അതിനിടയിൽ നമുക്ക് അരി വേവിക്കാനായിട്ട് നോക്കാം. പിന്നെ ഞാൻ ആദ്യം പാത്രം ചൂടായിട്ടുണ്ട്, അതിലേക്ക് 2 ടീസ്പൂൺ ഗീ ഒഴിച്ചിട്ടുണ്ട്, നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട, 2-3 ഏലക്ക, അതുപോലെ 2-3 ഗ്രാമ്പു ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ചെയ്യുന്നത് കറക്റ്റ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ അരി വയ്ക്കുന്ന മാതിരി കൂടുതൽ വെള്ളം ഒഴിച്ച് അരി 3/4 വേവാകുമ്പോൾ ഊറ്റിയെടുക്കണം. ഇവിടെ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്, ഞാൻ ഒറ്റയടിക്ക് അങ്ങനെ ചെയ്യാണ്. അപ്പോൾ ഇത് ചൂടുള്ള വെള്ളമാണ് ഒഴിക്കണത്. ഇതിലേക്ക് ഞാൻ 3 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അരി എടുത്ത അതേ ഗ്ലാസ് കൊണ്ട് തന്നെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് ഇത് തിളയ്ക്കുമ്പോൾ നമുക്ക് അരിയിടാം. നമ്മൾ മീനിട്ടിട്ട് കുറച്ച് സമയമായി. അപ്പോൾ ഇതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. പൊട്ടാതെ നോക്കണം, അല്ലെങ്കിൽ പൊടിഞ്ഞ് പോകും. ഇത് ഈ മീൻ പെട്ടെന്ന് അങ്ങനെ പൊടിയുമല്ലോ. ഇത് തിള വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനി അരിയിടാം. അരി ഞാനിവിടെ സാധാരണ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അല്ല നമുക്ക് ജീരകശാല ആയാലും കുഴപ്പമില്ല, ഏത് റൈസ് ആയാലും കുഴപ്പമില്ല. ഇതിപ്പോൾ കറക്റ്റ് വെള്ളം വെച്ചതുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടുകയാണ് ചെയ്യുക. നമുക്ക് ഊറ്റിയെടുക്കാനുണ്ടാവില്ല. ഇല്ലെങ്കിൽ എടുത്ത് ചെയ്യാനാണെങ്കിൽ നമ്മൾ കൂടുതൽ വെള്ളം വെക്കണം. നമ്മൾ സാധാരണ അരി വയ്ക്കുന്ന മാതിരി കൂടുതൽ വെള്ളം വെച്ചിട്ട് അരി ഊറ്റിയെടുക്കണം. അപ്പോൾ ഒരു 3/4 വേവാകുമ്പോൾ നമ്മൾ ഊറ്റിയെടുക്കണം. ഇത് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം. മീനായിട്ടുണ്ട്, ഇത്രയായാൽ മതി. നമുക്ക് എടുക്കാം പ്ലേറ്റിലേക്ക്. ഈ 3 പീസും കൂടി ഞാൻ എടുത്ത് വെച്ചാൽ 7 പീസാണ് ഞാൻ ആദ്യം എടുത്ത് വെച്ചത്. അതിൽ 1 പീസ് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. ബാക്കി 2 പീസും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ 1 പീസ് മാറ്റി വെച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കറക്റ്റ് പീസായിട്ട് തന്നെയാണ് ഉള്ളത്. അല്ല വാലിൻ്റെ ഭാഗം അങ്ങനെ ഉണ്ടെങ്കിൽ അതായാലും മതി. അത് നമ്മൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാല തയ്യാറാക്കുമ്പോൾ അതിൽ മീനിൻ്റെ ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് അതിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് 1 പീസ് മാറ്റി വെച്ചിരിക്കുന്നത്. ഈ പീസിനെ ഒന്നും കൂടി കട്ട് ചെയ്തിട്ട് ആ മീൻ മസാലയിൽ ഇട്ട് കൊടുക്കും. ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യണേൽ ഇത് ഫ്രൈ ചെയ്യുന്നില്ല. അരി വയ്ക്കുമ്പോൾ നമ്മൾ അതിൽ ഉപ്പിടണം. ഞാൻ മറന്നുപോയതാണ്, ആയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇടുന്നുണ്ട്. അത് വെള്ളത്തോട് കൂടിയാണെങ്കിൽ കുറച്ച് കൂടുതൽ
ഊറ്റിയെടുക്കാനാണെങ്കിൽ കുറച്ച് കൂടുതൽ ഉപ്പിടാം, എന്നാലേ ഇതിലേക്ക് ഉപ്പ് നന്നായി പിടിക്കുള്ളൂ. ഇതായിട്ടില്ല, ആവാനുണ്ട് ഇനി. അതാ നമ്മൾ മീൻ രണ്ടാമത് ഫ്രൈ ചെയ്യാൻ ഇട്ടതും ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എടുക്കാം. അത് മാറ്റി വെച്ചതിന് ശേഷം അതേ ഓയിലിൽ തന്നെ, അതേ പാത്രത്തിൽ അതേ ഓയിലിൽ തന്നെ നമ്മൾ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക ചെറിയ പീസുകൾ മതി. ഗ്രാമ്പു ഒക്കെ 2 എണ്ണം, ഏലക്ക 2 എണ്ണം, ഒരു ചെറിയ പീസ് പട്ട, അത് ഇട്ട് കൊടുക്കുക. ഇവിടെ റൈസ് ആയിട്ടുണ്ട്, ഇതാ നല്ല വിട്ട് ഇതായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി മസാല ഉണ്ടാക്കാം. ഇത് നമ്മൾ ഇട്ടിട്ട് ചൂടായിട്ടുണ്ട്, പട്ടയും ഗ്രാമ്പൊക്കെ. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച 3 സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് പെട്ടെന്നൊന്ന് ആയി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് മസാലയിലേക്കുള്ള ഉപ്പ് കണക്കാക്കിയിട്ട് ഇതിലേക്ക് ആ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഓയിൽ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കൂടുതൽ ഒഴിക്കേണ്ടവർക്ക് ഒഴിക്കാം കേട്ടോ. നമുക്കിത് നന്നായി വഴറ്റിയെടുക്കാം. ഇത് സവോള കുറച്ച് വഴന്നിട്ടുണ്ട്, മുഴുവനായിട്ടില്ല, എന്നാലും ട്രാൻസ്പെറൻ്റായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം അരച്ച് വെച്ചിരുന്ന ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കണം. നന്നായി വഴന്നതിന് ശേഷം നമുക്ക് പിന്നെ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. നമ്മൾ സവാളയും വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകെല്ലാം ഇട്ടത് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. പൊടികൾ ചേർക്കാനായിട്ട് ഇവിടെ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1/2 ടീസ്പൂൺ പെപ്പർ പൗഡറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ നമ്മൾ മീൻ മസാല പുരട്ടിയതിൽ കുറച്ച് ബാക്കിയുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതില്ലാത്തവരാണെങ്കിൽ ഞാനിപ്പോൾ എടുത്ത ഇതിൻ്റെ ഡബിളായിട്ട് സാധനം എടുക്കാം, പൊടികളെടുക്കാം. ഇപ്പോൾ നമുക്ക് ഇതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ് പൊടിയിട്ടിരിക്കുന്നത്. നല്ല മണം വരുന്നുണ്ട് പെരിഞ്ജീരകം ഇട്ടിട്ടുള്ള കാരണം. ഇനി നമ്മൾ രാവിലെ ആദ്യം എടുത്ത് വെച്ചിരുന്ന മസാല മീൻമേ പുരട്ടിയതിൽ ബാക്കിയുണ്ട്, അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതിന് പകരം നമ്മൾ ഈ പൊടികൾ കുറച്ച് കൂടുതലെടുത്താൽ മതി. ഇത് ബാക്കിയുള്ളത് കൊണ്ട് ഞാനത് ഇട്ടു എന്ന് മാത്രം. ഇത് നന്നായി മസാലയുടെ പൊടികളുടെയൊക്കെ പച്ചമണം പോയി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീനിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. നമ്മൾ സവാള വഴറ്റാനിട്ടിട്ട് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് പൊടികളിട്ടു, പൊടികളും നന്നായി വഴന്ന് വന്ന് ഇനി നമ്മൾ അതിലേക്ക് മീനാണ് ഇടുന്നത്. ഞാനൊരു പീസ് മീൻ ഉണ്ടായിരുന്നതിന് 3 പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ആ 3 പീസും മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ ഇളകി പൊട്ടിപ്പോയാലും കുഴപ്പമില്ല. ഇതിൽ കിടന്ന് അതിൻ്റെ ആ ഒരു ഗ്രേവി അതിലേക്ക് ഇറങ്ങി ആ ഒരു മീനിൻ്റെ സ്മെല്ല് കൂടുതൽ ഈ മസാലയിൽ പിടിക്കാൻ വേണ്ടിയാണ് മീനിൻ്റെ ഒരു ചെറിയ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെക്കാം. ഇനി നമുക്കിതിലേക്ക് 2 ടൊമാറ്റോ വേണം. 2 ടൊമാറ്റോ ഞാൻ കട്ട് ചെയ്തിട്ട് ചോപ്പ് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചോപ്പ് ചെയ്തെടുക്കാം. മീൻ ഇട്ടിട്ടതിന് ശേഷം 5 മിനിറ്റ് വെച്ച് മസാല വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ ചോപ്പ് ചെയ്ത ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. അത് നന്നായി വഴറ്റിയെടുക്കാം. നമ്മൾ തക്കാളി ഇട്ടിട്ട് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ തൈര്, 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ടൊരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ലൈം ജ്യൂസ് ഒഴിച്ചു കൊടുക്കണം. ലൈം ഇല്ലെങ്കിൽ വിനീഗർ ഒഴിച്ചാലും കുഴപ്പമില്ല, ഏത് വേണമെങ്കിലും ഒഴിക്കാം. ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് മല്ലിയില ചേർക്കാം. മല്ലിയിലയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനുണ്ടല്ലോ, ആ മീൻ പതുക്കെ ഓരോന്നായിട്ട് പൊട്ടാതെ ഇതിൻ്റെ മേലേക്ക് എടുത്ത് വയ്ക്കാം. എന്നിട്ട് അതിൻ്റെ മേലേക്ക് കുറേശ്ശെ മസാല ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ ഒന്ന് ഇതുമ്മേ പിടിക്കാൻ വേണ്ടിയാണ്. എല്ലാത്തിൻ്റെ മേലേക്ക് നമുക്ക് ഈ മസാല ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ വെക്കാം. നമ്മളിത് മസാലയിൽ മീനിൻ്റെ പീസുകൾ ഇട്ടിട്ട് കുറച്ച് 5 മിനിറ്റ് ആവാറായി. അപ്പോൾ നമുക്കിനി മസാല റെഡിയായി, ഇത് ഓഫ് ചെയ്യാം. നമുക്ക് ഇനി എങ്ങനെയാണ് ദമ്മിടണേന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഇതിന്ന് കുറച്ച് റൈസ് മാറ്റണം ദമ്മിടാൻ. അല്ലെങ്കിൽ നമുക്ക് ഓരോ ഇത് ആദ്യമേ ഊറ്റി വെച്ചിട്ടുള്ളതാണെങ്കിൽ ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മളിതാ റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് മാത്രം അടിയിൽ വെച്ചിട്ടുള്ളൂ. അടിയിൽ ആദ്യം മസാല ഇടണം എന്നുണ്ടെങ്കിൽ ആദ്യം മസാല ഇടാം. ഇവിടെ ഞാൻ റൈസാണ് ഇട്ടത്. നമ്മൾ 1 പീസ് ഫിഷ് എടുത്തിട്ടുണ്ട്, കുറച്ച് മസാല എടുത്തിട്ടുണ്ട്. ഫിഷ് പൊട്ടിപ്പോവാതെ എടുക്കുക. വീണ്ടും അതുപോലെ തന്നെ എടുത്തു. അങ്ങനെ 3 പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയിലേക്ക് നമുക്ക് കുറച്ചും കൂടി മസാല എല്ലായിടത്തേക്കും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് സവാള കുറച്ച് വഴറ്റി വെച്ചത് ഇട്ട് കൊടുക്കാം. കാഷ്നട്ടും കിസ്മിസും വെച്ചതും കുറച്ച് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം വീണ്ടും നമ്മൾ റൈസ് ഇടണം. റൈസിന് കളറ് മറ്റോണം വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ പിന്നെ ഞാൻ മസാല ഉള്ള കാരണം കളർ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കളർ ഇട്ടാലും അതിൻ്റെ വലിയ കളറൊന്നും അറിയില്ല നമ്മൾ മസാല ചേർക്കണ കാരണം. കുറച്ചും കൂടി റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ബാക്കിയുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മേലേക്ക് വീണ്ടും നമുക്ക് മീനിൻ്റെ പീസ് എടുത്ത് വയ്ക്കാം. മീനിൻ്റെ പീസിൻ്റെ കൂടെ തന്നെ മസാലയുണ്ട്. ഇവിടെ ഞാൻ ഉണ്ടാക്കിയ മൊത്തം മസാല ഇടുന്നില്ല. അങ്ങനെ ഇടുന്നവർക്ക് ഇടാൻ കുഴപ്പമൊന്നുമില്ല. ഇനി ഇവിടെ എരിവ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മസാല മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയും മസാല മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമുള്ളവർക്ക് എടുക്കാമല്ലോ. കുട്ടികൾക്കാവുമ്പോൾ എരിവ് അധികം ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ഇട്ടിട്ടില്ല. ഇനി ഇതിൻ്റെ മേലേക്ക് നമുക്ക് കുറച്ചും കൂടി ബാക്കിയുള്ള റൈസ് മൊത്തം തട്ടിക്കൊടുക്കാം. ബാക്കിയുള്ള റൈസ് തട്ടി അത് കറക്റ്റാക്കി മീനിൻ്റെ മേലേക്കും മസാലയുടെ മേലേക്കെല്ലാം ആക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും അണ്ടിപ്പരിപ്പ് മുന്തിരിയുള്ളതും സവാള ഫ്രൈ ചെയ്തതും എല്ലാം ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി അതിൻ്റെ മേലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അധികമൊന്നും വേണ്ട, 2 ടീസ്പൂൺ കുറച്ച് മതി, അധികം വേണ്ട. അതിന് ശേഷം നമുക്ക് ഇനി ദമ്മിടേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് അങ്ങനെ തന്നെ ഞാൻ മൂടി വെക്കുകയാണ്. മൂടിക്ക് ഇത്തിരി ടൈറ്റ് ഉണ്ടായിരിക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾ ദമ്മിടാൻ പോവാണ്. അപ്പോൾ അത് സ്റ്റൗ കത്തിച്ചിട്ട് ഏറ്റവും സിമ്മിൽ വെക്കണോ. അതിൻ്റെ മേലേക്ക് ഒരു ദോശപാത്രം എടുത്ത് വെക്കണം. എന്നിട്ട് ഇതിനെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അതിൻ്റെ മേലേക്ക് വെക്കണം. ഏറ്റവും സിമ്മിൽ വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും.
ഇങ്ങനെ വെച്ചതിന് ശേഷം ഒന്നും കൂടി കനമുള്ള എന്തെങ്കിലും ഒരു മൂടിയോ പാത്രമോ എന്തെങ്കിലും ഒന്നും കൂടി ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. അതായത് ഇതിൻ്റെ ഇടയിൽ നിന്ന് ലൂസായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ മൂടി. അല്ലെങ്കിൽ വലിയ ചട്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമഴ്ത്തി വെച്ച് കൊടുത്താലും മതി. എന്നിട്ടൊരു 5 മിനിറ്റ് വെക്കാം, അല്ലെങ്കിൽ 10 മിനിറ്റ് ആയാലും കുഴപ്പമില്ല. 5 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് 5 മിനിറ്റ് എങ്കിലും കുറഞ്ഞത് വെക്കണം, എന്നിട്ട് നമുക്ക് എടുക്കാം. ഇപ്പോൾ നമ്മളിത് വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട് ദം ചെയ്യാൻ വെച്ചിട്ട്. ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നന്നായി ആയി വന്നിട്ടുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പതുക്കെ നമ്മുടെ പീസ് മാറ്റി വയ്ക്കാം. പീസ് നമ്മൾ ഇളക്കുമ്പോൾ പൊട്ടിപ്പോവാതിരിക്കാനായിട്ട് നമുക്ക് പതുക്കെ മാറ്റിയെടുക്കാം. നമ്മുടെ ഫിഷ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അത് ടേസ്റ്റിയാണ്. സൂപ്പറായിട്ടുണ്ട്, അടിപൊളി ഫിഷ് ബിരിയാണിയാണ്. അപ്പോൾ നമ്മുടെ റൈസും പിന്നെ മീനും നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.